ับอะไรเจ้าติ่งเนี่ยนี่อัสสลามุอะลัยกุมอัปปะนี่อะไรเอตตะกันทุกคนวาร์ตานะทุกคนสุขานิมลันกีรดานะอัปปะอินนัตย์ยามเราวิดีโอนั้นบาร์นะยามเราเปรียตวิดีโอนั่นท้าวยามเราเปรียตวิดีโอนั้นยามเราสับสคริปชั่นก็คือวาร์ดทรัพย์ปฏิปัตติวิดีโอนั้นพอร์ยาที่นี่ยามเราหมายรัชกาลการุหมายวาร์ตานะการุกันทุกคนทรัพย์ปฏิอันนี้นั้นอัปปะเอตารีอินนี่ยามเราอิมมิบาปีอันนั้นบดลยาวิลขัตตาปัจเจดูโอลูดกับพอยดีเอตตาเอตานักเกนยามเราไว้คุ้มบัจจาลังกันปาร์เรต้าอัปปะอินนัตย์ยามเราเนื้อเรื่องมุคุ้มบัตชัยคดีกันดีลังกันนั่นแหละอุศรันนั่นแหละซอฟต์ออทาร์เรียนนี่ท้อไอ้คนเรื่องช้าเรื่องนี้บ้านนะยามเราทะเลน่ะดีกว่าที่เป็นวันสุดมัดที่ช้าเรื่องนี่ท้อมัดที่เวสต์ที่เอชเดนี่อาดานนี่ท้อพอมาดีอะไรขัดขูดที่ตัวนั้นเจดอแต่พอเรื่องที่นี่มาดิชัยเอชเดนี่เป็นเวอร์ช้าเรื่องนั้นก็มาดีอันนู้นพอเรื่องดึงนั่นแหละรสานั่นแหละทะเลงั้นท้อมัดที่เอามันนี่อะไรบุญนู้นคนนี้ช้าดึงกูดีอีโอรีมัดที่วักกันวิดีโอคันยามเราเรื่องวันเจดอแต่ในนี้มาเลยเงี้ยเนี่ยวักกะเลยนะชาวกตมบารีมันยลุมโมลุมตะกาลีน่าเลยจุปัชโฉลังกัดจีนเดตโตรีอินเดตก็รู้สูปูลิงกูเรียนปีนจ์บาร์นัตเต้ปีนั้นเลยว่างกุตุควายก้าควายชิตบ้ากันที่นั่นละบาลลัมบ้ากักกี้กูดก้าอันเดียมารีก็รู้สูปัชโฉลชนะนโรกุระนุบาร์นโอริโตอินเดตตัวนั้นทีมเอชกันงั้นลุตตุกี้อันนี้มาที่อันดูริรัสานะเนี่ยดีกันตัวนั้นบาลยุลลีบาตานะตะกาลีบาตานะบาลยุลลีปีนั้นเดียมารีเนี่ยนั่นมันอีริกเองก็ตอนนั้นบ้านท่านนั่นก็ทรมานนะอิมมาเรียร์ชาร์เรนนั่นจีวินทัวร์มาดันด้าการนั่นนั่นแล้วนั่นแหละชาดานะท้อมัตติมไอเล็กกังกลังกันนะชาร์เรนนั่นเวชโชกี้อันนี้อินนั่นถึงลาวิปรายกันนั่นพารีวันดีท้าอพยพอะไรนั่นมันโอทาร์ดังกันนะชูดันเด็กกุฏิอัลบินเนสคูลก็พากาลโอเล็กกันดีท้ามันละมันสคูลันเด็กวันเอร์ธาวันปอนามีเอร์เอ็มบูทินวันนี้บัดนี้บัสเซอร์นะเอร์คอนโดที่กันวันนี้ฉันทูชเชลเชิร์ตกันนะท้าป้าถ้าเกิดเรามาสับสคริปต์สูตรจาวาร์ดอัลคาร์จูชินีวันนี้เราเดินเชิร์ตตอนนั้นก็ท่านนู้นยามก็พาร์ยังกูดีเลยพานี่ยังก็ทุกปันชิตเนี่ยอะไรเราพาร์ยังกี้ปีนี้เราวัดที่นี่ยามก็มารวยดีปีนักขุดค้างกันยืนเลยท้าป้าเราเดินบักบี้เลยแก่แม่นะบุรุษพัตตาโอ้ก็พาร์ยังกี้เราก็เกิดดีเวจันยาปีนักฟอนน์นั่นนู้นตุ่มมันดีเลยเนี่ยเราเดี๋ยวAnganem matim, nyamala otade aneta. Moku bina donno patuila ulangan anger kuningi kuningi undangan donoku. Cimanda anger tengat karena moni bina anger terjelung galon nulia. Oni nyamala tanda kena cah adangan do kurta amadi osawarkan donno. Bagandi ya nyamala otade dono murce kati tera otade video nyamala ngetekna dono depanne. Airi erkan dono tengar dono dono ciri ulirnom utto nyamala kati telian yala. Kandi le. Nala matte terlala nala usar otade. Edal nyamala orang becchur kambu aneta. Aba ini pun nyamala apur kaboi dengan karenda.ബാപ്പി ഉമ്മിയൊന്നും ഇപ്പം നമ്മളെ പെരിയില്ല കേട്ടോ മറ്റേത് ഞാൻ ചായ ഉണ്ടാക്കിയാണ് മേ ബാപ്പാക്കണ് കൊണ്ടേ കൊടുക്കും അതാണ് ഞാൻ എപ്പോഴും വീഡിയോ ഇടലേ അപ്പം നമ്മളെ ബാപ്പാക്കും നമ്മളെ മാതിരി ഞാൻ പറഞ്ഞില്ല പെരുന്നാക്ക് നമ്മളെ പെരിയിലൊക്കെ എണ്ണയാളെ വമ്പം പനിയേനി പെരുന്നാക്ക് ചോറ് വെച്ച് വെച്ചോന്നല്ല ചോറും കൂടി ആർക്കും തിന്നാൻ കൂടിയിട്ടില്ല കേട്ടോ അമ്മ ആരി പനിയാണ് ഓരോരുത്തർക്കൊക്കെ പനിച്ചിട്ടുണ്ടത് അപ്പം ആ പനിയിൽ ബാപ്പാക്കും പനിച്ചീനി അങ്ങനെ മാറൊക്കെ ചെയ്തീനി ഇപ്പം അതാ കൗണ്ടൊക്കെ കുറഞ്ഞു കണലട്ടോ പനിച്ചുകാണ്ട് പെണ്ണയാളെ ഇമ്മാരി പനി അങ്ങനത്തെ ഒരു പനിയാണേ തപ്പ കാട്ടിന് ഓരോന്നും കെട്ട് വന്നു കൂടിയല്ലേ അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കോഴിക്കളൊക്കെ തന്നെ വിട്ട് കൊടുത്ത് ആട്ടാ ചെയ്യും ഉമ്മ ഇല്ലാന്നുള്ളൊരു പിന്നെ ഇതൊക്കെ ഒരു കമാൻഡ് ചെയ്യും വേഗം കോഴിക്കളൊക്കെ വിട്ടുകാണ്ട് കാര്യമൊക്കെ ഒന്നാണ് നോക്കാം രണ്ട് ദിവസം അപ്പോത്തിനെ പോലെ വന്നോളും വരും ഇക്കാരം ഉച്ചക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ അയിലയാണ് കിട്ടിക്കണ്ടിട്ട് നല്ല ഉസ്ര അയിലയാണ് അയില നമുക്ക് കുറച്ചാണ് മോളും ഉണ്ട് ജജ്ജാ പോരാത്തിന് കുറച്ചാണ് പൊരിച്ചും ജജ്ജാന്ന് അപ്പം നമ്മൾ കരുതിക്കണ്ട കേട്ടാ ആങ്ങളാരൊക്കെ ഉണ്ടല്ല നാത്തൂമാരും ഉണ്ട് കേട്ടാ അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ തന്നെയാണ് ഉണ്ടാക്കുകയാണ് പോലെ തന്നെയാണൊക്കെ ഉണ്ടാക്കലൊക്കെ ഇന്നിപ്പോൾ ഏതായാലും നമുക്കുള്ള പരിപാടി നമുക്ക് വീഡിയോ എടുക്കണ്ടേ അതിനും വേണ്ടിതാ നമ്മൾ കുറച്ച് അയിലേക്ക് അതാ ഒരു ചെറിയ ചെറിയ കണ്ടാക്കി ഇങ്ങോട്ട് മുറിച്ചെടുത്താണ് പിന്നെ പൊരിച്ചാളുള്ള എണ്ണയാളെ ഓരോന്നോരോന്ന് നീളകത്തിൽ ഇങ്ങനെ നീട്ടിയാണ്ട് വരഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ എന്നാൽ പിന്നെ അത് ഈ കാരണം കാണാനൊരു ചുറുക്കും പിന്നെ ഓരോരുത്തർക്ക് വേണമെങ്കിൽ പിന്നെ ഓർക്കൊക്കെ ഓരോന്നാണ് കൊടുത്താലും മതിയല്ല ആങ്ങളാർക്ക് അപ്പോൾ നമ്മളെ വാപ്പാൻ്റെ വർത്തമാനം പറഞ്ഞാൽ അങ്ങനെ നമ്മൾ എം ഇ എസ് സിലാണ് കേട്ടോ അപ്പോൾ എം ഇ എസ് സിൽ അവിടെ അഡ്മിറ്റ് ആക്കി എൻ്റെ കൗണ്ടൊക്കെ ഒന്നും കുറയാൻ വേണ്ടി രണ്ട് ദിവസം സൂചി അടിച്ചാണ് അല്ലാത്ത കുഴപ്പമൊന്നുമില്ല അപ്പോൾ ഇന്ന് രണ്ട് ദിവസം പറഞ്ഞാൽ ബുധനാഴ്ച വൈകുന്നേരം പോയി ബുധനും വ്യാഴം ഇന്നിപ്പോൾ അല്ല വ്യാഴാഴ്ചയാണ് അപ്പോൾ നാളെ ഇൻഷാ അല്ലാഹ് എന്തായാലും വരും കേട്ടോ അപ്പോൾ ഞാനിത് പിന്നെ ഇതൊരു വീഡിയോ വ്യാഴാഴ്ച വൈകുന്നേരം തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് കരുതിയെങ്കിലും നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ല ഇത് വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യാനൊക്കെ കുത്തുന്ന ബുധനൊക്കെ ഉണ്ടെങ്കിൽ നേരം വൈകി പിന്നെ ഞാൻ കരുതി നാളെ ഉച്ചക്ക് ഇടാൻ പോരാത്തിന് ഇവിടെ നമുക്ക് വിചാരിച്ച മാതിരി ഒന്ന് പെട്ടെന്നൊരു വീഡിയോ എഡിറ്റ് ചെയ്യാനും കഴിച്ചില്ല പോരാത്തിന് മക്കൾ ഇങ്ങനെ പരക്കം പാഞ്ഞ് മണ്ടല്ലേ ഓലൊരു ഒച്ചുംപുളിയൊക്കെയാണ് അപ്പോൾ ഞാൻ എവിടെ കുത്തറന്നാലും ജനാൻ്റെ ഉള്ളിൽ കൂടെയെങ്കിലും തലയിട്ടിട്ട് ഒച്ചുംപുളി ഉണ്ടാക്കും മുണ്ടരുത് എന്നാണ് പറഞ്ഞാൽ പിന്നെ ഓല അതിനായിട്ട് ഇവിടെ തുനിയും എത്താപ്പം കാട്ടുക അപ്പോൾ ഏതായാലും ബാപ്പി ഉമ്മിയൊന്നും ഇല്ലെന്ന് ഇവിടെ പോലാണ്ട് വരണം എന്നാലേ ഇപ്പോൾ ഇതൊരു പെര വരാവുള്ളൂ കേട്ടോ മറ്റേ ഇനിയാളെ ആ മുന്നിൽ ഇങ്ങനെ കുത്തിർക്കുമ്പോൾ അതൊരു സമാധാനമാണ് ഈ കസാലട്ട് ഇങ്ങനെ കുത്തിർക്കുമ്പോളേ പോരാ അതിന് പേപ്പർ വായിച്ചിട്ടും പിന്നെ യാസീൻ ഓതിയിട്ടും സലാത്ത് എല്ലിട്ടും അങ്ങനെ കുത്തിർക്കും നമ്മളെ വാപ്പ ഇപ്പോൾ ഇവിടെ നിൽക്കാൻ തന്നെ ഒരു എത്തൊക്കെയൊരു മാറിയിട്ട് ഓലില്ല എന്നിട്ടേ
ഏതായാലും നമുക്ക് കുറച്ച് തന്നെയാണ് അയിലാണ് മുളിടുക. അപ്പോൾ കാട്ടിന് ബെജാതായാലും ആശുപത്രിക്ക് കൊണ്ടുപോകുമാണോ നോക്കുകയൊക്കെ വേണമല്ലോ. അമ്മ ഈ ഒരു പനി വനച്ചോൽക്കൊക്കെ അധികം ഉള്ളത് എത്താന്ന് വെച്ചാൽ പനിയാണ് കഴിഞ്ഞാൽ പനി അന്ന് ഈ കുറയ്ക്കുക എന്നാൽ വേണമെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ. ചുമ വരിക, ചുമ വന്നിട്ട് ഇങ്ങോട്ട് പിന്നെ കഫക്കെട്ട് മൂക്കുക, അത് വരിക, തലവേദന, തലമിന്നൽ, കൗണ്ട് കുറയല്ലേ, കൗണ്ട് കൂടുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ പനി വന്ന പോലെയൊക്കെ ലക്ഷണങ്ങളേ. എന്തൊരു ജാതി പനിയാണ്, കുടിയാടില്ല ഒക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി ഇനി. അപ്പോൾ എല്ലാവരും നമ്മളെ വാപ്പാനും ഇതുപോലെയൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി വാപ്പാൻ്റെ അസുഖങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടാനും ഒക്കെ ഒന്ന് റാഹത്താകാനൊക്കെ കേട്ടോ. അമ്മമാരി എല്ലാവർക്കും പനിച്ച് എല്ലാവരും മാറിയെങ്കിലും എല്ലാവർക്കും ഉണ്ട് ലാസ്റ്റിക്ക് ഒരു കുറേ കേട്ടോ. ഇങ്ങനെ കഫം ഇങ്ങനെ പിന്നെ ഒരു കഫക്കെട്ടും കുറേയൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഏതായാലും വാപ്പാക്കൊക്കെ ഏതായാലും കൗണ്ടൊന്ന് കുറഞ്ഞേക്കല്ല, കൂടിയേക്കാണ് കേട്ടോ. പിന്നെ 11 ഉള്ളിടത്ത് 24 ആയിരിക്കണം. അപ്പോൾ സൂചി അടിച്ചിട്ട് കുറേ മാറ്റമുണ്ട്, കുറേ കുറഞ്ഞേക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇൻഷാല്ലാ നാളെ എന്തായാലും വരും, നിൽക്കരുതെന്ന്, വന്ന് കിട്ടിയാൽ മതി. ഇനി ഒരു രണ്ടാളും ഇല്ലാതെ തന്നെ ആളെ പെരയിൽ നിൽക്കാം, ഒരു രസമില്ല കേട്ടോ. പക്ഷേ മണ്ടാനൊക്കെയാണ് തോന്നുകയാണ് തപ്പൊ കാട്ടണം. വാപ്പമ്മമാരൊക്കെ ഉണ്ടാകുമ്പോഴേ ആ ഒരു സുഖം ഒരു സന്തോഷം വേറെ തന്നെയാണ്. നേരെയാണ് നമുക്ക് ഇവിടെ നിൽക്കണേന് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, വാപ്പിമാരൊക്കെ മാണം നമ്മളെ പെരയിനെയാളെ. അതൊരു അരണിക്കൂറിനെങ്കിലൊക്കെ പോകുമ്പോഴേ എല്ലാവർക്കും ഒക്കെ നമ്മൾ മനസ്സിലാവുള്ളൂ. ഏതായാലും നാളെയൊക്കെ വരുമെന്ന് കരുതുകയാണ്. അങ്ങനെ അതാ നമ്മൾ മുള്ളിടാൻ വേണ്ടി നമ്മളെ പച്ചള നോക്കിയിട്ട് പച്ചള വേണ്ടിയില്ല. പിന്നെ തൊടുന്ന് കുറച്ച് ചീരകളൊക്കെ ഉണ്ട് പറിച്ചു കൊടുക്കുന്നത്, അത് നമ്മൾ ഈ അമ്മളിക്കല്ലിലൊക്കെ ഇട്ടുകൊണ്ട് ഒന്നാണ് ചതച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ തക്കാളി അരിഞ്ഞ് വെച്ചിങ്ങനെ പരിപാടിയൊക്കെ അവിടെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ അരക്കണേ നമുക്ക് പിന്നെ നമുക്കൊന്ന് കായം കൂട്ടിയേക്കണമല്ലോ, കുറച്ചതിൽ നമുക്കൊന്ന് കായം കൂട്ടിയേക്കണം. ഒരു കണ്ട ഇരിക്കുകയെങ്കും 2 ഇഞ്ചി വെള്ളുള്ളി, കുറച്ച് കരിവേപ്പിനുള്ളി ചതച്ച് വെച്ചതാണ്. മഞ്ചട്ടിയും കൂടെ എടുത്തിട്ട് ചീരുള്ളിയും വെള്ളുള്ളിയും ഇട്ടുകാണ് നല്ലോ അങ്ങോട്ട് മൂപ്പിച്ച് കാണ്ടി. അതിക്ക് കുറച്ച് കരിവേപ്പിനെല്ലാം കണ്ട് തൊടുന്ന് ഊരിക്കൊടുന്നിട്ടേക്കണ്. പിന്നെ അതാ നമ്മളൊരു വലിയ തക്കാളിയും നമ്മൾ ചതച്ച് വെച്ച ചീരുള്ളും ചീരകളൊക്കെയാണ് ഇട്ടിട്ട് കണ്ടത്. അപ്പോൾ ഞാൻ വല്ലാതെ കണ്ട് ചതച്ചിട്ടില്ല. മറ്റു തന്നെയാളെ കുട്ടിയാകെ എവിടെയെങ്കിലും കടിച്ചാൽ പിന്നെ പറയും വേണ്ടി വരില്ല, പോലെ കണ്ണുമൂറി കാണേണ്ടി വരില്ല. അങ്ങനെ നല്ല രസമാണ് കേട്ടോ ഈ ഒരു ചാറ് കടുപ്പത്തിൽ ഉണ്ടാക്കും ചേച്ചി. അന്ന് എഴുതി കണ്ട് തോനെ വല്യുള്ളി വാട്ടാനൊന്നും കുത്തിറക്കണ്ടേ. എവിടേക്കെങ്കിലും പോയി വരുമ്പോഴോ അല്ലെങ്കിൽ എടുക്കുമ്പോഴൊക്കെ ഒരു ചാറ് കടുപ്പത്തിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇക്കോലത്തിൽ ഉണ്ടാക്കിക്കോളി. അങ്ങനെ തക്കാളിയോട് അടുപ്പത്ത് കിടന്ന് അങ്ങനെ വേട്ട അന്നേരം കൊണ്ട് നമുക്ക് നമ്മൾ മീനൊക്കെ ഒന്ന് കായം കൂട്ടിയേക്കുക. അതിന് വേണ്ടി മുളും മഞ്ഞളും ഇപ്പോൾ നമ്മൾ ചതച്ച് വെച്ച നമ്മൾ വെള്ളുള്ളിയും ഇരിക്കേങ്ങും കരിയേപ്പിൻ്റെ ഇലയും നല്ലോ കുഴച്ച് കണ്ടാ. ഇനി ഇതിക്ക് കുറച്ച് നാടൻ പച്ച വെളിച്ചെണ്ണയും കൂടിയാണ് പാർന്നിട്ട് ആ മീനാളൊക്കെ എടുത്തിട്ട് അതിൻ്റെ കൂടെ മേത്തൊക്കെ കണ്ട് നല്ലോ അങ്ങോട്ട് തേച്ച് കൊടുക്കുക. ഞാൻ മീൻ മുറിച്ചാനൊന്നും നടുകൂടെ മുറിച്ചാനോ ഒന്നും പോയിട്ടില്ല, നല്ലോ അങ്ങോട്ട് വരട്ട് കൊടുത്തിങ്ങനെ താത്തിക്കാണ്ടേ. ആ എരും പുളിയൊക്കെ എന്നാലും തന്നെയാളെ നല്ല ഉസാറായിട്ട് മീനിലുകൊണ്ട് പിടിച്ച് കിട്ടുള്ളേ. അതിലൊക്കെ അപ്പം എമ്പാടും കിട്ടുന്ന ഒരു സീസണാണല്ലേ. കുഞ്ഞനയിലുണ്ട്, വലിയ അയിലൊക്കെ ഉണ്ട്. അപ്പോൾ പൊരിച്ചണ കോലത്തിലൊക്കെ നിങ്ങളൊന്ന് അതിലെ പൊരിച്ച് വയ്ക്കുകയാണെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒന്നാണ് പരിയേറിക്കാണ്ട് ഒന്ന് പൊരിച്ച് വയ്ക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. നമുക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുമ്പോൾ വേണ്ടിയില്ല ഞങ്ങൾ നമ്മളെ മീൻ പൊരിച്ചിൻ്റെ ഒരു നല്ലൊരു മണക്കം അങ്ങനെ പുറത്തു കൂടെയൊക്കെ പോകുമ്പോൾ അങ്ങനെ കിട്ടൂലേ. ഓലൊക്കെ ഈ പച്ച വെളിച്ചെണ്ണ നിറവ് കൂടെയൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടാണ് നമ്മളെ മീനൊക്കെ ഒരു മണന്നെയാളെ. അങ്ങനെ നാടൻ വെളിച്ചെണ്ണയൊക്കെ ഒന്നാണ് ഞാൻ പരിയേറിക്കാണ്ട് ഒന്നാണ് കൊടുക്കേണ്ടത്. എല്ലാവരും മേത്തും മസാലയൊക്കെ ഒന്നാണ് തേച്ച് കുടിപ്പിച്ച് കൊടുത്താട്ടെ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ വീഡിയോക്കെ ഒരു ലൈക്ക് ഒന്നാണ് കൊടുത്താളിട്ടോ. എതിർപ്പതിയാവും നമ്മളുടെ കരുതുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഒന്നാണ് ലൈക്ക് കൊടുത്താളിനെയാളെ. അതേമാതിരി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട്, ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഒപ്പം തന്നെ നമ്മളെ കൂട്ടത്തുക്കും കുടുംബത്തുക്കും എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിയിട്ട് എല്ലാവരും കാണട്ടെ. ഉണ്ടാക്കാനറിയാത്തില്ല എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിലോ, അതിലെ പല കോലത്തിലും മുളിടലുണ്ട്, ചാറക്കലുണ്ട്, വറ്റിച്ചലൊക്കെ ഉണ്ട് പറഞ്ഞിട്ടില്ലേ. ഞാൻ പല കോലത്തിലും പല നാട്ടിലും പല കോലത്തിലേക്കാരല്ലേ വെക്കുന്നത്. ഈ കോലത്തിൽ വെക്കാത്ത പോലെ ഈ കോലത്തിൽ ഒന്ന് വെച്ച് നോക്കിയിട്ടാ കടുപ്പത്തിൽ വെക്കും ചേച്ചാൽ നല്ല ചാതുവാണേ. അങ്ങനെ നമ്മൾ തീക്കും ഉളുമ്പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെ മല്ലിയും കൂടി ഇട്ടു, കൊത്തമ്പാലിപ്പൊടിയും കൂടി ഇട്ടുകണ്. അതും പാകത്തിന് ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ എത്ര മീൻ എടുക്കണേ അതിനുള്ള കണക്കോളം ഇട്ട് കൊടുത്താൽ കുറച്ച് പുളുങ്ങിയാണ് ഞാൻ ഈ കജ്ജോണ്ടി നിന്ന് ഉണ്ടിക്കണ കേട്ടാ. കുറച്ച് പുളുങ്ങ കുറച്ച് ഏറെ തന്നെ നമ്മൾ എടുത്തിട്ട് എന്തോരു മധുരയെ പുളുങ്ങാന്നോ, നല്ലൊരു മധുര ജാതി പുളുങ്ങ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഏറെ എടുത്തുക്കണ കേട്ടാ. അങ്ങനെ അതാ നമ്മളെ പൊടിയാളൊക്കെ ഒന്നാണ് ചൂടായി വന്നേക്ക് ഐക്കെട്ട് കാണും നല്ലോ ഇങ്ങോട്ട് ഇളക്കുകയാണ്. ഇനി നമുക്ക് മീനൊക്കെയുള്ള വെള്ളമൊക്കെ ഒന്നാണ് പാകമാക്കി കൊടുക്കട്ടോ. അപ്പോൾ ആ ചോറ്റക്കാലും വേണ്ടിയില്ല, പിന്നെ ഇനിയിപ്പോൾ പുളിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും വേണ്ടിയില്ല. ഞങ്ങൾ ഇക്കോലത്തിലൊരു ചാറുണ്ടാക്കി വയ്ക്കുകയാണ്, നല്ല രസമാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മളെ ചാറൊക്കെ ഒന്ന് അങ്ങനെ തളച്ച് വന്നപ്പോൾ നമ്മൾ കണ്ടം വെട്ടിയിരുന്ന മീനാളൊക്കെ ഞാൻ ഐക്കോ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ അവിടെ കടന്ന് 2-3 തള ഇങ്ങനെ തളച്ചാൽ നമ്മളെ മീനും തന്നെ ഉസാറായിട്ടാണ് വെന്ത് കിട്ടും. ആ വെന്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മളെ ഉസറം മീനും പൊരിച്ചാനേ. പിന്നെ പരിപാടി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞിട്ടില്ലേ നമുക്കൊരു കുഞ്ഞ് പരിപാടിയും കൂടി ഇന്ന് ഇട്ടാ. നമുക്ക് ഞാൻ തൊടുവ് പോയി കാണ്ടേ ഒന്ന് കുറച്ച് മത്തൻ്റെ എല്ലാം ഒന്ന് പറിച്ചണം, എന്നിട്ട് അതൊന്ന് താളിച്ചണം. ഇപ്പം എല്ലായിടത്തും മത്തൻ്റെ എല്ലാൻ്റെയൊക്കെ ഒരു സീസണാണല്ലോ, എല്ലായിടത്തും ഉണ്ടെന്ന് കരുതണിട്ടാ. കുഴിച്ചിട്ടടുത്തൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ പടവും മുളിച്ചെങ്കിലും തൊടുവിൽ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് എടുത്ത് താളിച്ച് വയ്ക്കുകയാണെങ്കിൽ എന്തോരം രസമാണെന്നാ. അപ്പോൾ നമ്മൾ ഏതായാലും കുറച്ച് താളിച്ചിട്ടുണ്ട്. നമ്മളെ മീൻചാറൊക്കെ അവിടെ നല്ല ഉസാറായി കിട്ടിയിരുന്നു, കണ്ടില്ല നിങ്ങൾ അതിൻ്റെ ഒരു നിറം നോക്കിയാണ്. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് കുണ്ടമ്പാത്രത്തൊക്കെ എടുത്തുകൊണ്ട് കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കാൻ പോവുകയാണ്. ഇത് മീനാണ് പൊരിച്ചത് കഴിഞ്ഞിട്ട് നമുക്ക് തൊടുവ് പോയിട്ട് കുറച്ച്
മത്തലിനും ഭർഷണം. മത്തൻ്റെ ഇല നമ്മൾ ആർക്കും കൊടുക്കൂല, അത് നമുക്ക് മാത്രം മതി കേട്ടോ. പക്ഷെ അത്രയും തിരുപ്പതി പെട്ടൊരു മുതലാണിയാളെ മത്തൻ്റെ ഇല. നല്ല രസമാണല്ലോ അത്, മുരിങ്ങൻ്റെ ഇല, മത്തൻ്റെ ഇലയ്ക്ക്, പയറ്റിൻ്റെ ഇല ഒക്കെ നല്ല രസമാണ്. ആയിക്കോ, ഇച്ച ഏറ്റവും തിരുപ്പതി പെട്ട മുതൽ നമ്മളെ മത്തൻ്റെ ഇലയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കുഴിച്ചിട്ടുണ്ടാകും തൊടുപ്പടെ വന്നപ്പോൾ ഉണ്ട് നമ്മളെ നാത്തും കുഴിച്ചിട്ടിരിക്കണ ഒരു മരം. പിന്നെ വേറെ ഒത്തും നോക്കിയില്ല, നമ്മളിത് അവിടെ പോയിട്ട് എല്ലാം ഇങ്ങോട്ട് കജ്ജുകൊണ്ട് ഇങ്ങോട്ട് ഓരോന്ന് ഓരോന്നും നുള്ളിയും കെട്ട് എടുക്കുകയാണ് കേട്ടോ. നമുക്ക് മാത്രം മതി, ഈ ഒരു ചാറുണ്ടെങ്കിൽ പിന്നെ ഇയാളെ മീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അത്രയും രസമാണ്, ഇച്ച ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മത്തൻ്റെ ഇല. ഞാൻ തൊടുവ് നടന്ന് കാണ്ട് ഏതായാലും കുറച്ച് തോഹൻ എന്നെ നുള്ളി പറിച്ച് ഉണ്ടാക്കുന്നുണ്ട് കണ്ടീലേ, ഒക്കെ ഒന്നുകൊണ്ട് നുള്ളി പറിച്ച് കാണ്ട് ഏതായാലും ഞാൻ ലോണ്ട് കെക്കിയിട്ട് നമുക്ക് ഇതുകൊണ്ടാണ് പരിപാടി ഉണ്ട്. താളിച്ചാൻ പോവാണ് കേട്ടോ. ഇതോട് തേങ്ങയും പച്ചവളൊക്കെ ഇട്ട് കാണ്ട് ചീരുള്ളിയൊക്കെ അരച്ച് കാണ്ട് ഉപ്പേരി ആക്കി ഉണ്ടാക്കും. അത് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ മത്തൻ്റെ ഇല ആർക്കെയും കിട്ടണമൊക്കെ ഉണ്ടെങ്കിൽ ഇയാളെ ഈ ഒരു നേരത്തെ എല്ലായിടത്തും ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ എല്ലാവരും എടുത്തോളി ഉണ്ടാക്കിക്കോളി. നമ്മളേതായാലും നല്ലോന്ന് അടുക്കിക്ക് കാട്ടെ കേട്ടോ. കുട്ടിയാക്കി ഞാൻ മേ മീൻചാറും മീൻ പൊരിച്ചൊക്കെ കൂട്ടി ചോറ് കൊടുത്തുകൊണ്ട് ഇത് ചൊറ്റക്ക് തന്നെ തിന്നണമെന്നുള്ള ബുദ്ധിയിൽ നമ്മൾ കുറച്ച് തോരൻ കെട്ട് ഉണ്ടാക്കുകയും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ക്ഷീണമൊന്നും വല്ലാതെ ഒന്നും മാറിയിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പോൾ പിന്നെ ഓല ആശുപത്രിയിലാണ്. അപ്പോൾ ഏതായാലും ഒരു ദിവസം നമ്മളെ കൊണ്ട് പോയിക്കുന്ന മാതിരിയൊക്കെ നമുക്കൊന്ന് വന്ന് നിൽക്കാനൊക്കെയല്ലേ പറ്റുള്ളൂ, അല്ലാതെ വേറെ ഒത്തു ഇപ്പോൾ നമ്മളെ കൊണ്ട് കജ്ജൂല. ഞാൻ ഇന്നലെ ആശുപത്രിക്കും പോയി, ഇനി രാവിലെ പോയിട്ട് വൈകുന്നേരമായിട്ട് വന്നേ. അപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ നമ്മളെ തല ഇങ്ങനെ ആടുകയാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ വല്ലാതെ നിന്നില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് മണ്ടി പോകുന്നൊക്കെയാണ്. അപ്പോൾ ഏതായാലും പക്ഷേ അത് അവൾ നാളെ വരും, നാളെ ഒന്ന് വന്ന് കിട്ടിയാൽ കുറേയൊക്കെ സമാധാനമാവേ. അങ്ങനെ ഇതാ മത്തനെല്ലാം തളിച്ചാൻ വേണ്ടി നമ്മൾ കുറച്ച് ചീരുള്ളിയും കിട്ടി എടുത്തിരിക്കണം. ചീരുള്ളി നല്ല തോലിയൊക്കെ കണ്ട് കളഞ്ഞുകൊണ്ട് ഒരു പത്ത് പോണകളൊക്കെ ഉണ്ടാവും കേട്ടോ. വലുതും ചെറുതൊക്കെ വാട അടങ്ങിയതാണ്. അതിലിപ്പോൾ ഒരു എണ്ണം കണക്കൊന്നും പറയാൻ പറ്റൂല, അതൊക്കെ നമുക്ക് ഉള്ളതിനനുസരിച്ചും അതേമാതിരി കൂട്ടിയും കുറച്ചും ഒക്കെ കൊടുക്കട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കൊടുത്തു തരികയാണ് നിങ്ങൾ ബേജാറാകുന്നും വേണ്ട. പിന്നെ കൂട്ടി കൊടുത്താലും കുഴപ്പമില്ല, ഒക്കെ നല്ല രസം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇരുമ്പഞ്ചട്ടിയിലാണ് നമ്മളെ പരിപാടി. എന്നാൽ ഇരുമ്പഞ്ചട്ടി ഇട്ടാലേ കുറച്ച് ഇരുമ്പ് സത്വം കിട്ടിക്കോളും, ചാതൊന്ന് കൂടിയും ചെയ്തോളും. ഇരുമ്പഞ്ചട്ടി അടുപ്പത്തേക്കാണ് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് എടുത്തേക്കണം. വെളിച്ചെണ്ണ ഇങ്ങനെയാണ് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച ചീരുള്ളിയാണ് കേട്ടോ. മാണെന്നുണ്ടെങ്കിൽ രണ്ട് പിന്നെ ഇല്ലി വെള്ളുള്ളും കൂടി ആയിരിക്കും ചെറുതായി ചെറുതാ, നല്ല രസമാണ്. അപ്പോൾ ചിലവർ പറഞ്ഞേക്കാം ആരും വെളുത്തുള്ളിയിൽ തൂമിച്ചുണ്ടാക്കൂല എന്നിട്ടോ. ഉണ്ടാക്കിയാൽ അതൊരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടി. അപ്പോൾ പച്ചവളം ഞാൻ തിരഞ്ഞിട്ട് കാണാത്തതുകൊണ്ട് തന്നെ കുറച്ച് ചീരകളൊക്കെ എന്നെ എടുത്തുകൊണ്ട് തീക്കും. പിന്നെ പച്ച അറിയാലോ അത് ഈ ചീരകൾ കിട്ടുന്നത്. അപ്പോൾ കണ്ടറിഞ്ഞ് തന്നെ കടിച്ച് മുറിച്ച് തിന്നാൽ മതി. കുട്ടികൾക്ക് ഒന്നും ഇതിപ്പോൾ നമ്മൾ കൊടുക്കൂല കേട്ടോ. അങ്ങനെ നമ്മളെ ചീരുള്ളി ഇതാ നല്ലോ ഇങ്ങോട്ട് മൂത്തിന് വന്നേക്ക് അതിക്ക് നമ്മൾ കുറച്ച് കഞ്ഞിൻ്റെ വെള്ളം ഇങ്ങോട്ട് പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. കഞ്ഞിൻ്റെ വെള്ളത്തിലാണ് നമ്മളെ പരിപാടി. അപ്പോൾ ഞങ്ങളെ ഇവിടെയൊക്കെ കഞ്ഞിൻ്റെ വെള്ളത്തിലാണിത് താളിച്ചെടുക്കല് കേട്ടോ. പലയിടത്തും ഞാൻ മാറി പല കോലത്തിലേക്ക്, കാരണം നമ്മളിവിടെ ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് വള്ളത്തിലാണ് പിന്നെ താളിച്ചെടുക്കണത്. മറ്റേ എണ്ണയാളെ തോരെ വള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ഇച്ചാത്രല്ലേ ആർക്കും നമ്മൾ കൊടുക്കണില്ലല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ പിന്നെ കുറഞ്ഞ വള്ളത്തിലൊക്കെ ഒന്ന് താളിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇലാളൊക്കെ ഒന്നാണ് ബന്ധം കിട്ടണമല്ലോ. അതിന് പാകത്തിനുള്ള വള്ളം പാർന്നിട്ട് ഇതാ നമ്മളെ മത്തൻ്റെ ഇതായിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ഇതുണ്ടാവും പഠിച്ചാൽ ഇതിപ്പോൾ ബന്ധം ഇട്ടുമോ. ഇത്രയും തോനെ ചട്ടിക്കും ഇവനും കുത്തി നിറച്ചിട്ട് വെന്തിട്ടു എന്നുള്ള വിചാരമൊക്കെ ഉണ്ടാവും. മറി വിചാരം നാണ്ട കേട്ടോ. ഇത് ഒരൊറ്റ തളം കെട്ട് തളച്ചാണ്ടല്ലോ അത് പിന്നെ ഇതാവും. ഇവിടെ ആവിയിൽ ഇവിടെ കടന്നിട്ട് താന്ന് താന്ന് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ കുറഞ്ഞ വെള്ളത്തിലായതുകൊണ്ട് തന്നെ പിന്നെ ആ ഒരു സത്ത് നമുക്ക് കിട്ടും ചേച്ചും. അങ്ങനെ ഇതൊക്കെ ഇനി നമുക്ക് രണ്ട് മൂന്നാല് മിനിറ്റ് ഒന്നാണ് മൂടിയേക്കുക. നല്ല ഇളയ മത്തൻ്റെ ആയതുകൊണ്ട് തന്നെ വല്ലാതെ നേരെ അടുപ്പത്ത് കിടക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. പുതിരെ നമുക്ക് ഉസാറായി കിട്ടും. അപ്പോൾ ഇന്ന് നമുക്ക് പിന്നെ കുറച്ച് പിന്നെ ഇതുണ്ടാക്കണം. തവച്ചാൽ കയ്പ്പം കൊണ്ട് പോരും അച്ചാറിനെയാളെ. കയ്പ്പങ്ങച്ചാറൊക്കെ പലർക്കും തിരുപ്പതിയാണല്ലേ. അപ്പോൾ കയ്പ്പങ്ങച്ചാർക്ക് ഉണ്ടാക്കാൻ വേണ്ടി പിന്നെ കുറേ ദിവസം ഉണ്ട് കയ്പ്പം കൊണ്ടു വെച്ചിട്ട്. അപ്പോൾ ഞാനേതായാലും ചെറുതാക്കിയൊക്കെ നുറുക്കി എടുത്തേക്കണം. ഇനിയിപ്പോൾ എത്താച്ചാൽ അതിക്ക് കുറച്ച് ഇരിക്കേങ്ങും വേണം. ഇരിക്കേങ്ങും തന്നെ ഇരിക്കേങ്ങനെ ഒരു കണക്കും കജ്ജൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്ര ഇടേണ്ടി വെച്ചാൽ അതിനനുസരിച്ച് കൂട്ടി കുറച്ചും ഒക്കെ കൊടുക്കുക. കയ്പ്പങ്ങ പിന്നെ അവിടെ നാത്തും മുറിച്ച് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ട് ഇപ്പോൾ ഉണ്ടാക്കണ പരിപാടി ഞാൻ ഉണ്ടാക്കട്ടെ. ഏതായാലും ചാറും ചോറൊക്കെ വെച്ച് അടുപ്പാണി ഒഴിഞ്ഞും കിടക്കുകയാണ്. ഇനിയിപ്പോൾ അത് ഔത്ത് കൊണ്ട് ഗ്യാസ് മക്ക് വണ്ടണ്ടല്ലേ എത്തിയിട്ട് ഞാൻ തന്നെയാണ് ഉണ്ടാക്കാൻ ഒരുങ്ങാണ്. പച്ചവളം തന്നെ നല്ലോം വട്ടത്തിൽ പറ്റിയും ഇതാ ഇക്കോലത്തിൽ വട്ടത്തിൽ ഇങ്ങനെയാണ് നുറുക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ കയ്പ്പങ്ങച്ചാറൊക്കെ തന്നെയാണ് പലവരും പല കോലത്തിലാണ് ഉണ്ടാക്കിയത്. ചിലവരെ താട്ടുക കയ്പ്പങ്ങ പൊരിച്ചും. കയ്പ്പങ്ങ പറയുമ്പോൾ മനസ്സിലായ തന്നെയാൾ പാവക്കേ പാവക്ക എന്നൊക്കെ പറയിട്ട് അതിന് പല പേരുണ്ടാവും പല നാട്ടിലും. അപ്പോൾ അതാ പച്ചളം കൂടി ചെറുതാക്കിയാണ് അരിഞ്ഞ് വെച്ചിരിക്കണത്. അങ്ങനെ നമ്മൾ ഇരുമ്പഞ്ചട്ടി അവിടെ ഒഴിവാക്കിയാണ്ട് അത് തന്നെയാണ് എടുത്തത് കേട്ടോ. അയക്കാണ് പരിപാടി നോക്കണത്. നമ്മൾ പിന്നെ ചട്ടി എടുത്തു. അയക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എള്ളെണ്ണയിലൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ തോന്ന ദിവസം നിൽക്കും എന്നുണ്ടെങ്കിൽ എള്ളെണ്ണയും ഉണ്ടാക്കിക്കോളിയിട്ട്. അങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിലേ നമുക്കിപ്പോൾ ഇതെന്നുണ്ടാക്കിയാൽ ഏകദേശം ഒരാഴ്ചക്ക് കണക്കേ കാരണയാളെ. അപ്പോൾ ഇത് നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടാവും അച്ചാറിൻ്റെ. ഇനിയിപ്പോൾ ഒരു ചൂടറക്കിയാലും അച്ചാർ എന്ന് വെച്ചാൽ നമ്മളോട് നിൽക്കാത്തൊരു മുതലാണ് കേട്ടോ. അങ്ങനെ അയക്കും വേണ്ടി ഞാൻ ഇട്ടുകൊണ്ട് വേറെ ഒത്തുമല്ല നമ്മൾ കുറച്ച് വെള്ളുള്ളി
നീളത്തിലുണ്ടായിരുന്നു. ഇനിയിട്ട് അതേമാതിരി ഇരിക്കയും പച്ചവും കൂടി വെളിച്ചെണ്ണയിട്ട് വേണം നല്ലോണ്ട് നെരിച്ച് കെട്ടെടുക്കാൻ പോകാൻ കേട്ടോ. ആ പച്ചവടക്ക് പിന്നെ അയക്കു ഒന്നാണ് നെരിയട്ട ടടുപ്പത്ത് കിടന്നാണ്ട്. പിന്നെ അതിൽ കുറച്ച് തോനെ കരിയേപ്പിൻ്റെ ഇലയിട്ടാണ് കടുകും ഒരു രണ്ടില് ഉലുവിയിലും കൂടിയാണ് നമ്മൾ ഇത് ആദ്യം ഒന്ന് വറുത്ത് കേട്ടോ. അതും ചട്ടി വെച്ചു. പിന്നെ അതിക്ക് നമ്മൾ സൺഫ്ലവർ ഓയിൽ പാർന്നു. പിന്നെ നമ്മളെ കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടിച്ചു. അതിന് ശേഷമാണ് നമ്മളെ വെള്ളുള്ളി. അതേമാതിരി തന്നെ നമ്മളെ പച്ചളും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഞാൻ അവിടെ കിടന്ന് അടുപ്പത്ത് കിടന്ന് ഇങ്ങനെ നിരിഞ്ഞ് വരുന്ന നേരത്ത് ഞാൻ അതിക്ക് ഏകദേശം ഞങ്ങൾ ഒരു രണ്ട് സ്പൂണോളം മുളുംപൊടി ഇട്ടാണ് കേട്ടോ. നമ്മളെ നാടൻ മുളുംപൊടി തന്നെയാണ്. അതെല്ലാം നിറം മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരിൻ്റെ മുളുംപൊടി ഇട്ടോളിട്ടോ. ചാറാകുമ്പോൾ കുറച്ച് എരും പുളിയും ഒക്കെ വേണം. നല്ല ഒരു രസമുള്ളൂ ഇയാളെ. അതിക്ക് പിന്നെ നമ്മൾ പാകത്തിനുള്ള മഞ്ഞളും കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്നാണ് ചൂടാക്കി ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. കണ്ടില്ല നല്ലോ ഇങ്ങോട്ട് ചൂടായി ഇങ്ങനെ വരേണ്ടേ കണ്ടോ. നല്ല ഉസാറായിട്ട് ഇങ്ങമാതിരി ചീനച്ചട്ടി ഉണ്ടാക്കുമ്പോൾ പിന്നെ നല്ല മട്ടത്തിലായി കിട്ടും. പിന്നെ അതാ കുറച്ച് കരിയേപ്പിൻ്റെ ഇട്ടിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. മട്ടത്തിലൊക്കെ ആയി കിട്ടും ഇതി കൊള്ളുവാന്ന് വെച്ചിട്ട് ഡൗട്ടാണ് ഇയാൾ. അതിനാത്രം കായ്പ്പം അതാ ഒരു കൊട്ടക്ക് ഒരു കൊട്ട അവിടെ ചെറുതാക്കി ഇട അരിഞ്ഞ് വെച്ചിക്കണ്. ഇപ്പോൾ അതിൽ കൊണ്ട് കിട്ടിയാൽ മതി. ഇനി കയ്പ്പങ്ങച്ചാറൊക്കെ നല്ല രസമാണല്ലേ. ഏതായാലും നമ്മളതിക്ക് കുറച്ച് ബാറി ഇട്ടോക്കട്ടെ എത്താൻ മട്ടെന്ന്. ചിലപ്പോൾ അങ്ങനെയാണ് ബാടി കാണാൻ അമ്പി നിന്നെങ്കിലോ എന്നൊക്കെ കരുതിയിട്ട് കുറയിച്ച കുറയിച്ച അങ്ങനെയാണ് ബാരി ഇടുകയാണ് കേട്ടോ. ബാരി ഇട്ട് തുടങ്ങിയപ്പോൾ തന്നെ ആ ചട്ടി തരണക്കണം ഇനിയാളെ. പിന്നെ ഇപ്പം ഈ ചമ്പട്ടി നമ്മളൊന്ന് മാറ്റി കൊടുക്കേണ്ടി വരുന്ന അച്ചു തോന്നണം. ഏതായാലും ഞാൻ ഇളക്കി നോക്കട്ടെ. നമ്മളെ കണ്ടിയില്ല. ഇനി നമ്മൾ ഇതിൽ കുറച്ച് അച്ചാറും പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ മുളുംപൊടീൻ്റെ അളവൊക്കെ ഒന്ന് രണ്ട് സ്പൂണോളൊക്കെ ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അച്ചാറുപൊടി മാത്രം ഇടാം, അതല്ലെങ്കിൽ മഞ്ഞളും അതേമാതിരി നമ്മൾ പിന്നെ മുളും ഇട്ട് അങ്ങനെ ഉണ്ടാക്കട്ടോ. ഞാൻ കുറച്ച് അച്ചാറും പൊടി കൂടി ഇടുന്നുണ്ട്. അങ്ങനെ ഒന്ന് മേവൻ വാടി കിട്ടട്ടെ. ഇതിനുള്ളിൽ ഇപ്പം കൂടി ഒക്കെ നട്ട് വെതർ ഉണ്ട്. അതേമാതിരി തന്നെ ചിലവർ കാണാൻ കയ്പ്പങ്ങ പൊരിച്ച് കാണുണ്ടാക്കും കേട്ടോ. ആ ഒരു അച്ചാർ നല്ല രസമാണ്. നമ്മളമ്മായി അതായത് പിന്നെ അമ്മാൻ്റെ ആങ്ങളുടെ പെണ്ണുങ്ങളെ അതെപ്പോഴും പൊരിച്ച് കാണാൻ ഉണ്ടാക്കട്ടോ. നല്ല രസമാണ് ആ ഒരു അച്ചാറിന്. കയ്പ്പങ്ങ അച്ചാറാന്ന് തോന്നുന്നില്ല, അത്രയും ചാതാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് ആ ചട്ടി മാറ്റി കൊടുക്കേണ്ടി വന്നുണ്ട് ഇയാളെ. കണ്ടില്ലേ അങ്ങനെ നമ്മളൊരു ചെമ്പട്ടി ഇങ്ങോട്ട് എടുത്തുക്കണേ. ചെമ്പട്ടിക്ക് ഇട്ടിട്ട് ഒന്നായിട്ട് കെട്ടി ഇളക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ ഇതാ നല്ല ഉസാറായിട്ട് ഇളക്കി മറിച്ച് കണ്ട് കണ്ടോ. അതിൻ്റെ കളറൊക്കെ ഒരോണം അയക്കണം. ഞാൻ ഇനി കുറച്ച് കാശ്മീരിൻ്റെ മുളുംപൊടി വാണി ഒന്ന് ഇടണം എന്നൊക്കെ കരുതുന്നുണ്ട് കേട്ടോ. രണ്ടില് കരിയപ്പിനും കൂടി അയക്കിട്ട് കാണ്ട് ഒന്നൊരു വാട്ടിയിരിക്കുകയാണ് അടുപ്പത്ത് കിടക്കട്ടെ. കണ്ടില്ലേ അടുപ്പത്ത് കിടന്ന് നല്ലോ ഇങ്ങനെ വാടി വരുന്നുണ്ട് കേട്ടോ. നല്ലോ കെട്ടി ഇളക്കി എന്നുണ്ട് മറിച്ചട്ടെ. നീതി കാണ്ട് ബന്ധുക്കോട്ട് കിട്ടും കളിയായിട്ടില്ല കേട്ടോ. ഒന്നൊരു വാട്ടിയെടുത്തിട്ട് നമ്മളിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് നമ്മളെ മസാലപ്പൊടികളൊക്കെ നല്ല ഉസാറായിട്ട് തന്നെ വന്നു കേട്ടോ. അത് തണുത്ത് വന്നേക്കഴിഞ്ഞാൽ അത് അയക്കതാ കുറച്ച് സുർക്കിയും കൂടിയും പാരാൻ പോവുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു അച്ചാർ കേട്ടോ. അത് ഇന്നടെ അച്ചാർ കേട്ടോ. ഇന്ന് തന്നെ എടുക്കരുത്. ഒരു നാല് ദിവസം ഇങ്ങനെ ചുരുങ്ങിയത് കജ്ജണം പറഞ്ഞിട്ട് കയറില്ല. നമ്മളോട് അങ്ങനെ ഒന്നും നിൽക്കൂല കേട്ടോ. ഞാൻ അച്ചാർ ഇട്ടേക്കന്നെ ഓരോരുത്തരുണ്ട് പിന്നെ സാസറും കൊണ്ട് ഇങ്ങനെ വരുന്നത്. ഞങ്ങൾക്ക് ചോറ്റക്കും വേണം, ഞങ്ങൾക്ക് കഞ്ഞിക്കും വേണം എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളോട് വല്ലാതെ നിൽക്കൂല. അതുകൊണ്ടാണ് ഞാൻ സൺഫ്ലവർ ഓയിലൊക്കെ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് പിന്നെ കുറച്ച് തോനകാലം നിൽക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ തോനകാലം പറഞ്ഞാൽ ഒരു 6 മാസം 7 മാസം ഒക്കെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എള്ളെണ്ണി ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറേ കാലത്തിന് നിൽക്കുകയും അങ്ങനെ അതിലേക്ക് ഞാൻ 2 സ്പൂണോളം പഞ്ചാരം കൂടി ഇട്ടാണ്ട് ഇളക്കി കൊടുക്കാണ്ട് പരിപാടി കഴിഞ്ഞ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും തൃപ്തി കഴിയുന്നതിന് ഇൻഷാ അള്ളാ നാളെ നമ്മളെ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.